നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊഷീനോയുടെ ടോയ് ബോയ് എന്ന് പറയുന്ന പെർഫ്യൂമിന്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. 2019 റിലീസ് ചെയ്ത ഒരു ഓഡ് പെർഫോം കോൺസെൻട്രേഷൻ ആണ് ഈ ഒരു പെർഫ്യൂമിൻ്റെത്. ഈ ഒരു ബോട്ടിൽ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിയേക്കാളും കൂടുതൽ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കും ഈ ഒരു ബോട്ടിൽ കാണുമ്പോൾ ഒത്തിരി പേരുടെ മനസ്സിലേക്കും വരുന്നത്. കാരണം നമ്മളുടെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട മെൻസ് പെർഫ്യൂംസ് എല്ലാം തന്നെ കുറച്ചൊരു സ്റ്റാൻഡേർഡ് ലുക്കിംഗ് ആണ്. അപ്പൊ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡീവിയേറ്റ് ചെയ്ത് ഒരു ടെഡി ബെയറിന്റെ ഷേപ്പിലുള്ള ഒരു പെർഫ്യൂം കാണുമ്പോൾ അത് ട്രൈ ചെയ്യണമെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഒത്തിരി പേരുടെ മനസ്സിലും വരാൻ സാധ്യത കുറവാണ്. പക്ഷേ മൊഷീനോയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ടോയ് ബോയ് എന്ന് പറയുന്നത്. ഈ ഒരു പെർഫ്യൂം നമ്മുടെ ഡിസൈനർ റേഞ്ചിൽ കിട്ടാവുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോസ് ഫ്രേഗ്രൻസ് ആണ്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം എൻ്റെ കയ്യിലുള്ളത് 30 ml ബോട്ടിൽ, ഇത് ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് ആയതാണ്. അപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ട് എൻ്റെ കയ്യിൽ കുറച്ച് സ്പ്രേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇത് കിട്ടിയ സമയത്ത് ഇതിനകത്തൊരു ഫ്യൂ മോർ സ്പ്രേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ട്രൈ ചെയ്ത് ഓൾമോസ്റ്റ് തീർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് സ്പ്രേ അടിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു കൊളീഗിന്റെ ഫ്രേഗ്രൻസ് ആയിരുന്നു. അദ്ദേഹം ഇത് തീർന്നു കഴിഞ്ഞപ്പം 100 ml റീപർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഫ്രേഗ്രൻസ് ഇതുണ്ട്, ഇത് തല നമുക്ക് ഇങ്ങനെ അനക്കാൻ പറ്റും. ക്യൂട്ടല്ലേ? ആ ഒരു ക്യൂട്ട്നെസിന്റെ ഒക്കെ അപ്പുറത്ത് ഈ ഒരു ഫ്രേഗ്രൻസ് ട്രൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് ആദ്യം സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ചെറിയ സ്പൈസിനെസ് ആണ് കിട്ടുന്നത്. ഒരു പിങ്ക് പെപ്പറിന്റെ സ്പൈസിനെസ് ഉണ്ട്. അതുപോലെ തന്നെ ചില സ്പൈസസ്, നമ്മുടെ നട്ട്മെഗ്, ക്ലോവ്സ്, അങ്ങനെയുള്ള സ്പൈസസിന്റെ ഒരു ഫീല്. അപ്പൊ ആ ഒരു അങ്ങനെയുള്ള ഒരു ഫീലാണ് നമുക്ക് ഓപ്പണിങ്ങിൽ കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് നല്ല റോസിന്റെ സ്മെല്ല് കിട്ടും. അപ്പൊ ആ ഒരു സ്പൈസിനെസ്, അത് ഒരു സ്പൈസി റോസ് ഫീലിംഗ്, അതാണ് നമുക്ക് ഓപ്പണിങ്ങിൽ കിട്ടുന്നത്. പിന്നെ ഇതിനകത്ത് മാഗ്നോളിയ ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. പിന്നെ ഇത് ഡ്രൈ ഡൗണിലേക്ക് വരുമ്പോഴത്തേക്കും സാൻഡൽവുഡ് ഉണ്ട്, വെറ്റിവർ ഉണ്ട്, അങ്ങനെ ഒരു ക്രീമി വുഡി ബാക്ക്ഗ്രൗണ്ടിലേക്ക്, ഒരു ബേസിലേക്കാണ് ഇത് ട്രാൻസിഷൻ ചെയ്ത് വരുന്നത്. അപ്പം ഈ ഒരു പെർഫ്യൂമിൻ്റെ ജേണി എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു സ്പൈസിനെസ് ഉണ്ട് തുടക്കത്തിൽ, പിന്നെ വളരെ ഫ്ലോറൽ ആയിട്ടുള്ള റോസിൻ്റെ സ്മെല്ലുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഡ്രൈ ഡൗണിലേക്ക് വരുമ്പോൾ ഒരു ക്രീമി ആയിട്ടുള്ള വുഡി ആയിട്ടുള്ള ഒരു ബേസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കോംപ്ലെക്സ് ആയിട്ടുള്ള ഫ്രേഗ്രൻസ് ആണ്. നമ്മുടെ ഡിസൈനർ റേഞ്ചിൽ നമ്മൾ നോർമലി റോസ് ഫ്രേഗ്രൻസസ് ഒന്നും അങ്ങനെ കാണാറില്ല, എസ്പെഷ്യലി മെൻസ് പെർഫ്യൂംസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ. ഈ നീഷ് കാറ്റഗറികളിലേക്കൊക്കെ പോകുമ്പോൾ ഒത്തിരി മെൻസ് പെർഫ്യൂംസ് ഉണ്ട് റോസ് ഡോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു ഡിസൈനർ റേഞ്ചിൽ ഒരു റോസ് ഡോമിനേറ്റഡ് മെയിൽ ഫ്രേഗ്രൻസ് എന്ന് പറയുന്നത് ഭയങ്കര യുണീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊഷീനോ ടോയ് ബോയ് എന്നുള്ളത് ഒരു അസറ്റാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഈ ഒരു പെർഫ്യൂമിൽ ഈ ഒരു റോസിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഒരു യൂണിസെക്സ് നേച്ചറുള്ള ഫ്രേഗ്രൻസ് ആയിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം പുരുഷന്മാരുടെ പെർഫ്യൂം എന്ന് പറഞ്ഞാണ് മാർക്കറ്റ് ചെയ്യുന്നതെങ്കിലും ഈസി ആയിട്ട് സ്ത്രീകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേഗ്രൻസ് ആണ് മൊഷീനോയുടെ ടോയ് ബോയ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു പെർഫ്യൂമിനെ ഞാൻ വേറൊരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഒരു തവണ കൂടെ എനിക്ക് പറയണം എന്ന് തോന്നുന്നു. കാരണം എന്താ പറഞ്ഞാൽ, ഈ ഒരു ബോട്ടിൽ കാണുമ്പം എന്ത് ഫീലിംഗ് ആണോ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, അത് തന്നെയാണ് എനിക്ക് ഈ ഒരു പെർഫ്യൂമിലും തോന്നുന്നത്. ഈ ഒരു പെർഫ്യൂം കാണുമ്പോൾ എനിക്ക് ബോട്ടിൽ കാണുമ്പോൾ വളരെ ക്യൂട്ടായിട്ടുള്ള, വളരെ ഫൺ ലവിങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി എന്നുള്ളൊരു ഫീലാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഫ്രേഗ്രൻസ് ആണെങ്കിൽ പോലും നമ്മൾ പറയാറുണ്ട്, നമ്മുടെയൊക്കെ കോൺസെപ്റ്റിൽ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ എന്ത് പ്രതിസന്ധി വന്നാലും തളരാതെ തകരാതെ പിടിച്ചു നിന്ന് ഫാമിലിയെ മുഴുവൻ ഇങ്ങനെ നെടുന്തൂണായിട്ട് നിന്ന് ഫാമിലിയെ മുഴുവൻ മുമ്പോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളാണ്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ പുരുഷന്മാർക്കും ഒരു സോഫ്റ്റ് സൈഡ് ഉണ്ട്. സങ്കടങ്ങൾ വന്നാൽ വിഷമിക്കുന്ന ഒരു മനസ്സുണ്ട്, സന്തോഷം വന്നാൽ ഭയങ്കരമായിട്ട് അത് എക്സ്പ്രസ് ചെയ്യുന്നൊരു സൈഡുണ്ട്. പുരുഷന്മാരുടെ ആ ഒരു സോഫ്റ്റ് സൈഡ് നമ്മൾ ഡെവലപ്പ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ പുറത്ത് നമ്മൾ ആരും കാണാതെ ഒരു പുകമറ പോലെ നമ്മൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സീരിയസ് ഫേസിനൊക്കെ അപ്പുറത്ത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സോഫ്റ്റ് സൈഡ്, സന്തോഷങ്ങളിൽ സന്തോഷിക്കുകയും സങ്കടങ്ങൾ വരുമ്പോൾ കരയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പുരുഷൻ, അങ്ങനെ പുരുഷന്മാരുടെ ആ ഒരു സോഫ്റ്റ് സൈഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഫ്രേഗ്രൻസ് ആയിട്ടാണ് എനിക്ക് മൊഷീനോയുടെ ടോയ് ബോയ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റോസിൻ്റെ പ്രസൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സോഫ്റ്റ് ഫീലിംഗ് എന്നുള്ളതിന് കുറച്ചും കൂടി ഒരു ഡെപ്ത് കൂട്ടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് മൊഷീനോ ടോയ് ബോയ് എന്ന് പറയുന്നത് വളരെ
സോഫ്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പുരുഷന്മാരുടെ ആ ഒരു സോഫ്റ്റ് സൈഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഫ്രേഗ്രൻസ് ആണ്. അപ്പം ഈ ഒരു പെർഫ്യൂം എങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും ഇഷ്ടപ്പെടുക? ഇപ്പം ഒരുപാട് ആളുകൾക്കും ഇത് ബ്ലൈൻഡ് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂം അല്ല. നിങ്ങൾക്ക് ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് മാത്രമേ വാങ്ങിക്കാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഭയങ്കരമായിട്ട് മാസ്കുലിൻ ഫ്രേഗ്രൻസസ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഈ പെർഫ്യൂം എൻജോയ് ചെയ്യാൻ ഒരു സാധ്യതയില്ല. അതുപോലെ തന്നെ ഫ്രഷ് ഫ്രേഗ്രൻസസ് മാത്രം എൻജോയ് ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു പെർഫ്യൂം ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഈ ഒരു പെർഫ്യൂം ഞാൻ കണ്ടിട്ടുള്ളത് ഒരുപാട് നല്ല ഫ്രേഗ്രൻസസ്, അത് ഏത് കാറ്റഗറിയിലുള്ളതാണെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളുണ്ടല്ലോ. നല്ല വുഡി ഫ്രേഗ്രൻസസ് എൻജോയ് ചെയ്യാൻ പറ്റും, പക്ഷേ അറ്റ് ദ സെയിം ടൈം ലെതർ ഫ്രേഗ്രൻസസ് എൻജോയ് ചെയ്യാൻ പറ്റും. അറ്റ് ദ സെയിം ടൈം സ്വീറ്റ് ആയിട്ടുള്ള ഫ്രേഗ്രൻസസ് എൻജോയ് ചെയ്യാൻ പറ്റും, പക്ഷെ ഫ്രഷ് ഫ്രേഗ്രൻസസും എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഇങ്ങനെ എല്ലാ കാറ്റഗറിയിലുമുള്ള നല്ല പെർഫ്യൂംസ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അതാണ് നിങ്ങളുടെ ടേസ്റ്റ് എങ്കിൽ മൊഷീനോ ടോയ് ബോയ് എന്നുള്ളത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രേഗ്രൻസ് ആയിരിക്കും. കാരണം ഈ ഒരു പെർഫ്യൂം ഓൺ ചെയ്യുന്ന ആളുകൾ, ഞാൻ അറിയുന്ന ആളുകളെ ഞാൻ നോക്കുമ്പോൾ അവരുടെയൊക്കെ ടേസ്റ്റ് അങ്ങനെയാണ്. കാരണം ഇത് എൻ്റെ ഒരു കൊളീഗിൻ്റെ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഓൺ ചെയ്യുന്ന പെർഫ്യൂംസ് എനിക്കറിയാം. പ്രാഡയുടെ ലൂണ റോസ കാർബൺ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ ഏതാണ് ടോം ഫോർഡിൻ്റെ ഓംബ്രെ ലെതർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ, നമ്മുടെ ഗുർലാൻ്റെ ലോം ഇഡീൽ എന്നുള്ള പെർഫ്യൂം, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ചെറി പെർഫ്യൂം ഉണ്ട്. അങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പെർഫ്യൂംസ് ആണ് അദ്ദേഹത്തിൻ്റെ കളക്ഷനിലുള്ളത്. അപ്പം അങ്ങനെ പല തരത്തിലുള്ള കാറ്റഗറികളിലുള്ള പെർഫ്യൂംസ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പെർഫ്യൂം എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടേസ്റ്റ് മാത്രമുള്ള ആളാണ്, ലെതർ പെർഫ്യൂംസ് അല്ലെങ്കിൽ ഫ്രഷ് പെർഫ്യൂംസ് അങ്ങനെയാണ് നിങ്ങളുടെ ടേസ്റ്റ് എങ്കിൽ നിങ്ങൾക്ക് ഈ പെർഫ്യൂം എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഇനി ഇത് വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്കിതൊരു ഓഫീസ് ഫ്രേഗ്രൻസ് ആയിട്ടും ഒരു എവറി ഡേ ഫ്രേഗ്രൻസ് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഫ്രേഗ്രൻസ് ആണ് മൊഷീനോയുടെ ടോയ് ബോയ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ പ്രൈസ് ആണ്. കാരണം ഇത് 50 ml യു കെ പ്രൈസ് £41 ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ ₹5,100 അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്. ഇത് സൈറ്റിൽ അന്ന് ഞാൻ മറന്നുപോയി, പക്ഷെ എന്നാലും ₹5,000 ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് ഉള്ളത്. അപ്പം 50 ml ആ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള, വളരെ നമ്മുടെ ഡിസൈനർ പെർഫ്യൂംസിലൊക്കെ കാണുന്ന പ്രൈസ് വെച്ച് നോക്കുമ്പോൾ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പ്രൈസ് ആയിട്ടാണ് എനിക്ക് മൊഷീനോ ടോയ് ബോയുടെ പ്രൈസ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ ഫോർ നൗ.